फ्रेंड्स वेलकम बैक आमनेस किचन आमी इन या डोनट अब नमुक डोनट इन नोक अंत या इंग्रीडियंस पचयपड़ता कप मैदा मुकाल कप पाल अर टीसपू उपाल टीसपू ईस्ट टीसपू पंचसार रु टेबिस्पू बटर अब नाम वच पाले पंचसार ईस्ट इटकोड़ नाइट स्पू वे कटेल उड़ अत्र वेगत नाम कल की कटेल नाइट नाम अंज मिनट पों वी मैच नाइट कटोड़ अब प्रत्येक श्रद्धि एड़ वच मैदु रु टेबिस्पू बटर एड़वचू नाम आड्डे नाई कई वे कुछ अब कुछ प्रत्येक श्रद्धि नाम मैदा एल भागत रीती बटर कुयक अब आ संभव प्रत्येक श्रद्धि कारण बटर आेस्ट क्यों वरुद अब नाइट बटर मैदे चेर रीति नाम मैदा कुछ कटेल नाइट कईको पड़ पड़ नाम सोफ्ट वेम मैदा कुछ इंगे कुछ मैदे इंग्रीडियंस पर और क्यों विटेंट इन मुट नाम आड्डे नाम कुछ मविले ई मुटकू उड़च मुट वे नाई सोफ्ट नाम मैदा कुयच अब निर मैदा इोले सोफ्ट वे ना पुटन कुछ आ रीति नाम कुयच अधिक नाम कटि शक्ति पड़ीटा कुयक सोफ्ट वे कुान एल स्थल मैदा एल स्थल कल मैदा एल स्थल मुट आ नाम एड़वचस्ट पंचसार पाले कूड़े मिश्रित नाम कुछ नाइट कुयच अथवा निक समय वेल कूड़ी तोहे और मैदे कूड़ी इटक ओर मुटे वे कूड़ल कुरव अब अच्छी नाम मव कुयच अब कई वे इोले ना कुयच निद टेबि मेले वे कुयच यानि ई पात्र कुयच नाई कुयच इोले कई वैच्छे कई बैक भाग नाइट अमरती अमरती कुयच अब नाइट सोफ्ट वरुम कल इोले चपाती कुयकते और पेट नाम इतर मणिकूर् पों वेट ननज तुणी वे मूड़ वे नाम पों वी और मणिकूर् वे अगे पों वे वे मणिकूर् कहने कटे नाई पों वन सोफ्ट पों वन अब नमक पात्र टेबि मिले चुदा अद ना कईको समय नई पोरू टेबि नाम कुछ मव आदि कंशन तेनाली नाम अल्प मैदा टेबि मोलिटे नाम पूरीकटे कोई वे നന്നായിട്ട് പരത്തി എടുക്കുക പരത്തി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക 1/2 ഇഞ്ച് കനത്തിലായിരിക്കണം നമ്മൾ ഇത്
പരത്തിയെടുക്കേണ്ടി എല്ലാ ഭാഗത്തും ഒരുപോലെ ആയിരിക്കണം കനം ഒരു ഭാഗത്ത് കൂടിയും കുറഞ്ഞും പോകാൻ പാടില്ല അപ്പോൾ അതുകൂടെ ഒന്ന് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക ഇതുപോലെ പൂരിക്കട്ട വെച്ച് നന്നായിട്ട് നമ്മൾ 4 ഇഞ്ച് കനത്തിലാണ് ഇത് കട്ട് ചെയ്തിട്ടത് അപ്പോൾ എൻ്റെ കയ്യിൽ ഡോണറ്റ്സിൻ്റെ കട്ടറില്ല ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത് നിങ്ങളുടെ കയ്യിൽ ഡോണറ്റിൻ്റെ കട്ടർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടായാലും ഏറ്റവും നന്നാവുക ഇത് കട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇതിൻ്റെ നടുവിലുള്ള ആ ഒരു ഹോൾ കിട്ടാൻ വേണ്ടി ഞാൻ നോസിലാണ് ഉപയോഗിച്ചത് നമ്മളെ കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നു പൈപ്പിംഗ് ബാഗിലൊക്കെ ഇടുന്നു അത് നോസിൽ അപ്പോൾ എല്ലാവർക്കും അറിയാലും നോസിൽ അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ അതിൻ്റെ നടുഭാഗം ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പോൾ ബാക്കിയുള്ള ഭാഗം കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ പാത്രത്തിൻ്റെ അടപ്പ് ഗ്ലാസ് എന്ത് വേണമെങ്കിലും എടുക്കാം ഡോണറ്റ്സിൻ്റെ കട്ട് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പം നമുക്കിങ്ങനെ 2 പ്രാവശ്യം ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല അപ്പോൾ എല്ലാം ഞാനിതവിടെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് വെച്ച ഡോണറ്റ്സ് നമുക്ക് ഒരു 10 മിനിറ്റ് പൊങ്ങാൻ വേണ്ടി ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാം ഇത് നന്നായിട്ട് 10 മിനിറ്റ് കഴിയുന്നവരും അപ്പോൾ നമ്മൾ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് ഏകദേശം ഒരു 2-3 മിനിറ്റും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ ഡോണറ്റ്സ് നന്നായി പൊങ്ങി വരും അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയ സമയത്ത് നന്നായി ഡോണറ്റ്സ് പൊന്തി വന്നിട്ടുണ്ട് അപ്പോൾ നമുക്കൊരു കടായി അടുപ്പിലേക്ക് വെക്കാം ഈ നന്നായി ചൂടാവണം ഈ കടായി എന്നിട്ട് എണ്ണ ഒഴിക്കാൻ പാടുള്ളൂ അതുപോലെ തന്നെ നല്ല ഫുൾ സ്റ്റീമിലായിരിക്കണം നമ്മളിത് വെക്കുന്നത് എന്നിട്ട് നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഓയിലോ സൺഫ്ലവർ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഇത് പൊരിച്ചെടുക്കുന്നത് അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് നന്നായി ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഡോണറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ഇതുപോലെ ബാക്കിയുള്ള ഡോണറ്റും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ ഡോണറ്റെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഫ്ലെയിം അല്പമൊന്ന് കുറയ്ക്കാം അല്പമൊന്ന് നമ്മൾ ഇതിൻ്റെ ഫ്ലെയിം കുറച്ചിട്ടുണ്ട് അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ബ്രൗൺ കളറാവുന്ന വരെ നമ്മളിത് തിരിച്ചും മറിച്ചും ഇടണം ഇതുപോലെ നന്നായിട്ട് കണ്ടില്ലേ ഇതുപോലെ ബ്രൗൺ കളറാവുന്ന വരെ നമ്മൾ തിരിച്ചും മറിച്ചും ഇടണം അപ്പോൾ അതാ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം നിങ്ങൾ കണ്ടില്ലേ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം ഇതെല്ലാം റെഡിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട് എല്ലാ ഡോണറ്റ്സും ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് ഇനി ഇതെല്ലാം നമുക്കൊന്ന് വൈറ്റ് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തെടുക്കാം ഇതുപോലെ നമ്മൾ എല്ലാ ഡോണറ്റ്സും വൈറ്റ് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തെടുക്കാൻ പോവുകയാണ് അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ വൈറ്റ് ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതിൽ ഓരോന്നും മുക്കിയെടുക്കാം നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വേണം മുക്കിയെടുക്കാൻ 1-2 പ്രാവശ്യം മുക്കപ്പോഴുള്ളൂ ഇതിലേക്ക് നന്നായി ചോക്ലേറ്റ് പിടിക്കുള്ളൂ കണ്ടില്ലേ ഇതുപോലെ നന്നായിട്ട് എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഡെക്കറേഷന് വേണ്ടി സ്പ്രിങ്കിൾസ് ആഡ് ചെയ്യാം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് വേണേൽ ആഡ് ചെയ്യാം ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ വൈറ്റ് ചോക്ലേറ്റ് അല്ല ഡാർക്ക് ചോക്ലേറ്റ് ആണെങ്കിൽ അതൊന്നും നിങ്ങൾ ചെയ്യാം എൻ്റെ കയ്യിലിപ്പോൾ വൈറ്റ് ചോക്ലേറ്റ് മാത്രം ഉണ്ടായിരുന്നു അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്യുന്നത് ഇനി നിങ്ങളുടെ അടുത്ത് ചോക്ലേറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര പൊടിച്ചിട്ട് അതിൽ ഡിപ്പ് ചെയ്തിട്ടെടുത്താലും നല്ല ടേസ്റ്റും ആണ് നല്ല ഭംഗിയും ഉണ്ടാവും അപ്പോൾ നമ്മൾ ഡോണറ്റ്സ് എല്ലാം ഇതാ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ഡോണറ്റും ഞാൻ ചോക്ലേറ്റിൽ മുക്കിയെടുത്തിട്ടുണ്ട് അപ്പം നമ്മുടെ ചോക്ലേറ്റ് ഡോണറ്റ്സ് ഇതാ ഇവിടെ തയ്യാറായി കഴിഞ്ഞു ഇതാണ് നമ്മളുടെ ഡോണറ്റ്സ് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക നല്ല ടേസ്റ്റാണ് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടതാണ് ഈ ഡോണറ്റ്സ് അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ
वीडियो इष्टि लाइक शेयर सब्सक्राइब अब अड़ वीडियो वरिद्ध थैंक यू बाय बाय फ्रेंड्स।